ഹായ്. ഈ ക്യാരം ബോളിൻ്റെയും ഗുഗ്ലിയുടെയും ഗ്രിപ്പ് ഒന്നുകൂടി ഷോർട്ടായിട്ട് ക്ലിയർ ആയിട്ട് പറയാം. അതായത് നമ്മൾ ക്യാരം ബോൾ റൈറ്റ് ഹാൻഡർ ബാറ്റർക്ക് പിച്ച് ചെയ്ത് പുറത്തേക്ക് എറിയുന്ന ബോൾ അതിൻ്റെ ഗ്രിപ്പിങ് ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ കറക്കി എറിയണം. ഇങ്ങനെ പുറത്തേക്ക് കറക്കി ഈ 3 ഫിംഗേഴ്സ് ഉപയോഗിച്ചിട്ട് നമ്മൾ ഇങ്ങനെ കറക്കി എറിയും. അത് തന്നെ ഗുഗ്ലിയായിട്ട് എറിയുന്നത്, അതായത് റൈറ്റ് ഹാൻഡർ ബാറ്റർക്ക് അകത്തേക്ക് എറിയാൻ വേണ്ടി നമ്മൾ ഈ ഗ്രിപ്പ് തന്നെ പിടിച്ചിട്ട് ഇങ്ങനെ കറക്കി ഈ റിംഗ് ഫിംഗറിൻ്റെ പുറകെ ഇടുക, അതായത് ബാക്ക് ഓഫ് ദ ഹാൻഡിൽ നിന്ന് അറിയണം. ഓക്കെ, അതിന് നമ്മൾ ക്യാരം ബോളിൻ്റെ ഇങ്ങനെ നമ്മൾ റിലീസ് ചെയ്താൽ മതി. അത് കുറച്ചുകൂടി സിമ്പിളാണ്. അകത്തേക്ക് എറിയുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ, നമ്മൾ ഒന്ന് ഈ ഗ്രിപ്പ് ഇങ്ങനെ ഫ്ലിക്ക് ചെയ്യാൻ അത്യാവശ്യം വശമാണ്. അത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഈ ഷോൾഡർ ഇവിടെ നിന്ന് നമ്മൾ റൊട്ടേറ്റ് ചെയ്യാൻ നോക്കിയാൽ ഫുള്ള് തിരിഞ്ഞ്